Hello, everyone. Viewers, nam health and voice in the pudiyoru video like swagatham. Innum njan oru health video aayittanu vannittullathu. Innu actually cheyyunnathu oru product review aanu. Appo adin thanne parayatte ee product njan personally veettile aavashyathinu vendittu parents nu use cheyan vendittu vaangi adu nalla useful aanu ennu kandathu kondu maatram oru review cheyyanu vicharichathaanu. Allathe idoru paid promotiono aarengilum product send cheythannathu onnum alla. Idinte oru personal review aanu, paid promotion alla. Now, we will review the product. This is Dr. Trust brand Compressor Nebulizer. We will review the product. Now, nebulizers are used in the use of the nebulizers. We use the nebulizers in the hospital, in the hospital, in the hospital, in the hospital. Prescribed medications added to the nebulization. Now, we will use this guitar. Now, we will use this guitar. Now, I will use Dr. Trust brand this compressor nebulizer. Acute bronchitis, chronic bronchitis, emphysema, adhu chronic pulmonary obstructive diseases, respiratory blockage, oru vaad shwasam kittanum shwasam valikkanum budhimuttu anubhavapadana pala vidathilulla asugangal undu. Appo ee asugangalkokkeyum thanne oru temporary aayittulla solution, permanent solution nu parayan pattilla, temporary aayittulla solution nammal veedugalil thanne cheyyunnathu nebulization aanu. Appo ee oru nebulization namukku korchum kooda effective aayittu, adhaayathu prescribed medication nammal ee nebulization inde roopathil edukkaanil korchum kooda adinte oru absorption rateum adhuvol thanne medications inde potentialum koodathil aanu. Idinoru alternative aayittu palarum inhalers use cheyyarundu. Appo ee nebulizers hospital matra and dana garyana, but number of video use a medical doctors namaka number prescribed medicine. Number a respiratory problem in medicine, other top on an inhaler adic number use it. Then a medicine number inhalers in the hard wood woody and number lake of a chicken another. But she or inhalers in a freshman one today, them could reward a medicine wastage of another. Proper item number Udeshkin, the Ridi lake, our medicine the alava number body of Ulla lake, number airway lake, Kayaranamana. Illa. Especially kuttigal okke aanengile kuttigal okke inhalers use cheyan bayangara madiyana avaru proper aayita aa oru puff edukkanonnum illa appa correct aayittla reethiyil edutha maatrame aa doctor uddesha reethiyilulla medicine nammude ullile ettukayullu ee oru saahajyathilana namukku easy aayita kore kooda convenient aayita oru budhimuttu illande ee parayna nebulizers use cheyan pattunnathu. But nebulizers are not the same as doctors. We have to use this medicine. That is a liquid formula medicine. Inhalers are not the same as medicines. Okay, then liquid formula medicine. But the same liquid formula medicine is the nebulizer. It is effective. Effective absorption rate. That is the medicine wastage. We have to use the inhalation. Nebulizer is not a steamer function. Nebulizer is the same liquid medicine. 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 Nebulizer is the same liquid medicine.
വേസ്റ്റേജ് കുറച്ചുകൊണ്ട് നമുക്ക് യൂസ് ചെയ്യാനായിട്ട് സാധിക്കുന്നുള്ളതാണ്. അപ്പോൾ പണ്ടൊക്കെ ഹോസ്പിറ്റലൊക്കെ ഉണ്ടായിരുന്ന നെബുലൈസേഴ്സ് ഭയങ്കര സൈസ് കൂടുതൽ വലിയ നെബുലൈസേഴ്സ് ആയിരുന്നു. അതായത് അതിൻ്റെ യൂണിറ്റിന് നല്ല വലുപ്പമുണ്ട്, അതുപോലെ തന്നെ ഭയങ്കര നോയ്സിയാണ്, നല്ല സൗണ്ട് ഉണ്ടാവും ഇതിൻ്റെ ആ ഒരു യൂണിറ്റ് പ്രവർത്തിക്കുമ്പം. പക്ഷേ ഈ ഡോക്ടർ ട്രസ്റ്റ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ നെബുലൈസറിൻ്റെ പ്രത്യേകത ഇത് വളരെ കോമ്പാക്റ്റാണ്. അതായത് നമുക്ക് ക്യാരി ചെയ്തുകൊണ്ട് നടക്കാൻ എളുപ്പമാണ്, ഒട്ടും തന്നെ വെയിറ്റ് ഇല്ല, അതുപോലെ തന്നെ ഒട്ടും തന്നെ സൗണ്ട് ഇല്ല. ഈവൻ ഇഫ് നമുക്കിപ്പോൾ ഭയങ്കര സിവിയർ ആയിട്ടുള്ള ബ്രീത്തിങ് ഡിഫിക്കൽറ്റി ഒക്കെ ഒരു ദിവസം ഉണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ത്രൂ ഔട്ട് ദ ഡേ നൈറ്റ് ഫുള്ള് നമുക്ക് ഈ നെബുലൈസർ വെച്ചുകൊണ്ട് കുറച്ച് സമയം ഉറങ്ങണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഒട്ടും തന്നെ സൗണ്ട് ഇല്ല എന്നുള്ളതാണ് ഈ നെബുലൈസറിൻ്റെ ഒരു പ്രത്യേകത. സോ നമുക്ക് ക്യാരി ചെയ്യാനും എളുപ്പമാണ്, അതുപോലെ തന്നെ നോയ്സ് പൊല്യൂഷനും വളരെ കുറവാണ്, ഒട്ടും തന്നെ സൗണ്ട് ഇല്ല. സോ ഈ ഡോക്ടർ ട്രസ്റ്റ് എന്ന് പറയുന്ന ബ്രാൻഡിൻ്റെ നെബുലൈസർ വന്നിട്ട് ISO സർട്ടിഫൈഡ് ആണ്, അതുപോലെ തന്നെ FDA അപ്രൂവ്ഡും ആണ്. സോ നല്ല ബ്രാൻഡിൻ്റെ പ്രോഡക്റ്റ് ആണ്. ഇതിൻ്റെ MRP അതായത് ബോക്സ് പ്രൈസ് എന്ന് പറയുന്നത് 3,100 രൂപയാണ്. അപ്പോൾ ഞാനിത് വാങ്ങിച്ചത് ആമസോണിൽ നിന്നാണ്. ആമസോണിൽ ഇത് നല്ല രീതിയിലുള്ള ഓഫറുണ്ട്. ഓഫർ കഴിഞ്ഞിട്ട് എനിക്ക് കിട്ടിയ പ്രൈസ് എന്ന് പറയുന്നത് 1,300 രൂപയ്ക്കാണ്. അപ്പോൾ 3,100 രൂപ ബോക്സ് പ്രൈസ് ഉള്ള MRP ഉള്ളൊരു സാധനം ആമസോണിൽ നിന്ന് എനിക്ക് കിട്ടിയത് 1,300 ആണ്. അപ്പോൾ അപ്പോൾ തന്നെ നിങ്ങൾക്ക് അതിൻ്റെ ഡിഫറൻസ് അറിയാം അല്ലേ. അപ്പോൾ ഇത് വാങ്ങിക്കണം എന്ന് ആഗ്രഹമുള്ളവരൊക്കെയും തന്നെ ഓൺലൈനായിട്ട് വാങ്ങിക്കുന്നതായിരിക്കും നമുക്ക് കുറച്ചും കൂടെ പോക്കറ്റ് ഫ്രണ്ട്ലി. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങിക്കണം എന്ന് ആഗ്രഹം ഉണ്ടെങ്കിൽ ഞാൻ വാങ്ങിച്ചിട്ടുള്ള ഈ പ്രൊഡക്റ്റിൻ്റെ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്താൽ മതി, നിങ്ങൾക്ക് കറക്റ്റ് ആയിട്ടുള്ള ലിങ്കിലേക്ക് എത്തിപ്പെടാൻ സാധിക്കും. അപ്പോൾ നമുക്കിനി എങ്ങനെയാണ് ഈ പ്രോഡക്റ്റ് യൂസ് ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ഇത് ഓൾറെഡി ഞാൻ ഓപ്പൺ ചെയ്ത് യൂസ് ചെയ്ത് കഴിഞ്ഞു, അതുകൊണ്ട് ഇത് നമുക്ക് അൺബോക്സിങ് ഞാൻ ഇപ്പോഴല്ല ചെയ്യുന്നത്. ഓൾറെഡി ഞാൻ ഓപ്പൺ ചെയ്ത് ഇതിൻ്റെ പ്രോഡക്ട്സ് ഒക്കെ പുറത്തെടുത്ത് കഴിഞ്ഞു. അപ്പോൾ ഈ ബോക്സിനകത്ത് നമുക്ക് എന്തൊക്കെ സാധനങ്ങളാണ് വരുന്നതെന്ന് നോക്കാം. മെയിൻ ആയിട്ടുള്ളത് നമ്മുടെ ഈ ഒരു മെയിൻ യൂണിറ്റ് തന്നെയാണ്. ഈ യൂണിറ്റിനകത്ത് നമുക്കിതാ പവറിൽ കണക്ട് ചെയ്യാനുള്ള, കറണ്ടിൽ കണക്ട് ചെയ്യാനുള്ള കേബിൾ വരുന്നുണ്ട്. അതുപോലെ തന്നെ ഓൺ ഓഫ് സ്വിച്ച് ഒക്കെ ഗ്രീൻ കളറിൽ കാണുന്നതാണ് ഓൺ ഓഫ് സ്വിച്ച്, അതും ഈ മെയിൻ യൂണിറ്റിലാണ് വരുന്നത്. പിന്നെ ഉള്ളതാണ് ഈ ഒരു ഫിൽറ്റർ. ഈ വൈറ്റ് കളർ നിങ്ങളിങ്ങനെ പുഷ് ചെയ്താൽ ഇത് തുറന്നു വരും. അപ്പോൾ ഇതാണ് നമ്മുടെ ഫിൽറ്റർ. ജസ്റ്റ് ഒരു സ്പോഞ്ച് പോലത്തെ ഒരു സാധനമാണ്. ഇങ്ങനത്തെ 5 എണ്ണം എക്സ്ട്രാ അഡീഷണലി അവർ തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇത് നല്ല ഡാർക്ക് അഴുക്കായി കഴിയുമ്പോൾ നിങ്ങൾക്കത് ചേഞ്ച് ചെയ്യാം. അപ്പോൾ ഇത്രയാണ് ഈ മെയിൻ യൂണിറ്റിലുള്ളത്. ഇവിടെയാണ് നമ്മൾ നമ്മുടെ എയർ ട്യൂബ് കണക്ട് ചെയ്യുന്ന ഒരു ഭാഗം. അടുത്ത ഒരു മെയിൻ പാർട്ടാണ് നമ്മുടെ മെഡിസിൻ കപ്പ്. ഇതാണ് നമ്മുടെ മെഡിസിൻ കപ്പ് എന്ന് പറയുന്നത്. ഇതിനകത്ത് താഴെ മാർക്ക് ചെയ്തിട്ടുണ്ട് വോളിയംസ് ആണ്. അതായത് നമുക്ക് എത്ര ML കറക്റ്റായിട്ട് മെഷർ ചെയ്ത് മെഡിസിൻ ആഡ് ചെയ്യും. ഇപ്പോൾ ഡോക്ടേഴ്സ് 2 ml മെഡിക്കേഷനാണ് നിങ്ങളോട് എടുക്കാൻ പറയുന്നത്, നിങ്ങൾക്ക് കറക്റ്റായിട്ട് ഇവിടെ വരെ പോർ ചെയ്താൽ മതി. 2 ml, 4 ml ആണെങ്കിൽ 4 ml, 6, 8 അങ്ങനെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നിങ്ങൾക്ക് അറ്റ് ഒരു ടൈം എടുക്കാൻ പറ്റുന്നത് 8 ml മെഡിക്കേഷനാണ് ഈ മെഡിസിൻ കപ്പിൽ ആഡ് ചെയ്യാൻ പറ്റുന്നത്. അപ്പോൾ ഇതോടൊപ്പം തന്നെ നിങ്ങൾക്ക് ഇവിടെ ഒരു വാൽവ് കാണാം. അപ്പോൾ ഈ മെഡിസിൻ കപ്പ് നമ്മളിങ്ങനെ ഓപ്പൺ ചെയ്തിട്ടാണ് നമ്മുടെ മെഡിസിൻ ഇതിൻ്റെ ഉള്ളിൽ ഒഴിക്കുന്നത്. അപ്പോൾ ഇതെന്ന് പറയുന്നത് ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റും, നിങ്ങൾക്ക് കാണാൻ പറ്റും. ഇത് വന്നിട്ട് എത്രമാത്രം മെഡിസിനാണ് ഒരു മിനിറ്റിൽ നിങ്ങൾ അകത്തേക്ക് എടുക്കുന്നത് നമുക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത് അഡ്ജസ്റ്റ് ചെയ്യുന്നതനുസരിച്ച് അതിൻ്റെ ഒരു ലെവൽ മാറും. 0.5 ml മുതൽ 5 ml പെർ മിനിറ്റ് വരെ നിങ്ങൾക്ക് ഇതിനകത്ത് സെറ്റ് ചെയ്യാൻ പറ്റും. അടുത്ത മെയിൻ പാർട്സ് ആണ് ഈ മാസ്കുകൾ. 2 മാസ്ക് ഉണ്ട് നിങ്ങൾക്ക് കാണാം. 1 അഡൾട്ട് മാസ്ക് ആണ്, 1 ചൈൽഡ് മാസ്ക് ആണ്. ചൈൽഡ് മാസ്ക് കമ്പാരിറ്റീവ്ലി ചെറുതാണ് സൈസ് ഒബ്വിയസ്ലി. ആൻഡ് ഇതൊരു സ്ട്രിങ് ആണ്. സ്ട്രിങ് ആക്ച്വലി ഇതിൻ്റെ കൂടെ കിട്ടുന്നതാണ്. ഇപ്പോൾ ഞാൻ യൂസ് ചെയ്താൽ ഞാൻ ടൈ ചെയ്ത് വെച്ചു എന്നുള്ളൂ. അപ്പോൾ നിങ്ങളുടെ പർപ്പസ് അനുസരിച്ച് അപ്പോൾ കുട്ടികൾക്കാണെങ്കിൽ നിങ്ങൾക്ക് ഈ സ്ട്രിങ് റിമൂവ് ചെയ്തിട്ട് ഇവിടെ നിങ്ങൾക്ക് ടൈ ചെയ്യാവുന്നതാണ്. ഇവിടെ ഹോൾസ് ഇട്ടിട്ടുണ്ട് മാസ്കിൻ്റെ 2 സൈഡിലായിട്ട്. അപ്പോൾ നമുക്ക് ഏതൊരു സ്ട്രിങ് വേണമെങ്കിലും കറക്റ്റായിട്ട് നമുക്ക് ഇതിൻ്റെ ഉള്ളിൽ ഫിറ്റ് ചെയ്യാനായിട്ട് സാധിക്കും. അപ്പോൾ ഇത് അഡൾട്ട് മാസ്ക്, ഇത് ചൈൽഡ് മാസ്ക്. പിന്നെയുള്ള 2 പാർട്സ് ആണ് ഈ കാണുന്ന 2 എണ്ണം. ഇത് വന്നിട്ട് മൗത്ത് പീസ് ആണ്, ഇത് വന്നിട്ട് നോസ് പീസ് ആണ്. അതായത് മാസ്ക് വെച്ചിട്ട് അല്ല നിങ്ങൾക്ക് ഇൻഹേൽ ചെയ്യേണ്ടത്, ഡയറക്ട്ലി മൗത്തിലേക്ക് ആണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പാർട്ട് ആ മാസ്ക് കണക്ട് ചെയ്യേണ്ടടുത്ത് കണക്ട് ചെയ്യിക്കാം. അതേസമയം നിങ്ങൾക്ക് മൂക്കിൻ്റെ ഉള്ളിലേക്ക് മാസ്ക് വെക്കാണ്ട് ഈ ഒരു രീതിയിൽ ഇത് യൂസ് ചെയ്തിട്ട് വേണമെങ്കിലും, നോസ് പീസ് യൂസ് ചെയ്തിട്ട് വേണമെങ്കിലും നിങ്ങൾക്ക് മെഡിക്കേഷൻ ഇൻഹേൽ ചെയ്യാം. അപ്പോൾ കറക്റ്റായിട്ട് 2 സ്ഥലത്ത് 2 ഡിവിഷനും, അതായത് നമ്മുടെ മൂക്കിന് 2 ദ്വാരത്തിലേക്ക് കണക്ട് ചെയ്യാൻ പറ്റുന്ന രീതിയിലാണ് ഇതിൻ്റെ ഒരു കൺസ്ട്രക്ഷൻ എന്ന് പറയുന്നത്. അപ്പോൾ ഇത് മൗത്ത് പീസ്, ഇത് നോസ് പീസ്. മാസ്ക് വേണ്ടാത്തവർക്ക് ഇതിനകത്ത് ഏത് വേണമെങ്കിലും യൂസ് ചെയ്യാം. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ അഡീഷണലി 5 ഫിൽറ്റേഴ്സ് അവർ പ്രൊവൈഡ് ചെയ്യുന്നുണ്ട്. ഓൾറെഡി മെഷീനകത്ത് ഒരു ഫിൽറ്റർ ഉണ്ട്, അത് ചീത്തയാവുമ്പോൾ നിങ്ങൾക്ക് നിങ്ങളുടെ യൂസിനനുസരിച്ച് അത് ചേഞ്ച് ചെയ്യാം. ഇതാണ് നമ്മുടെ എയർ പാസ് ചെയ്യുന്ന എയർ ട്യൂബ്. അപ്പോൾ ഇതിന് ഒബ്വിയസ്ലി 2 എൻഡ്സ് ഉണ്ട്. ഒരു എൻഡ് വന്നിട്ട് നമ്മൾ നമ്മുടെ മെയിൻ യൂണിറ്റിലേക്ക് കണക്ട് ചെയ്യും, ഒരു യൂണിറ്റ് വന്നിട്ട് നമ്മൾ നമ്മുടെ മെഡിസിൻ കപ്പിലേക്കാണ് കണക്ട് ചെയ്യുന്നത്. മെഡിസിൻ കപ്പിൻ്റെ അടിഭാഗത്തായിട്ട് ഇത് കണക്ട് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള കറക്റ്റ് സ്ഥലമുണ്ട്. അപ്പോൾ ഇനി ഞാൻ എല്ലാം ഒന്ന് കണക്ട് ചെയ്തിട്ട് നമുക്ക് എങ്ങനെയാണ് ഇൻഹേൽ ചെയ്യാൻ പറ്റുന്നത്, നെബുലൈസർ യൂസ് ചെയ്യുന്നത് ജസ്റ്റ് ഒന്ന് ഡെമോ കാണിക്കുകയാണ്. അപ്പോൾ ഓൾറെഡി ഞാനിത് ആ മെഡിസിൻ കപ്പിൽ ഒരു 8 ml മെഡിസിൻ, ലിക്വിഡ് മെഡിസിൻ എടുത്തിട്ടുണ്ട്. നമ്മുടെ മെയിൻ യൂണിറ്റ് പ്ലഗ് ഇൻ ചെയ്തിട്ടുണ്ട് കറണ്ടിലേക്ക്. അടുത്തായിട്ട് നമ്മുടെ വിൻഡ് പൈപ്പ് കണക്ട് ചെയ്യണം. ഞാൻ പറഞ്ഞല്ലോ ഒരു ഭാഗം കണക്ട് ചെയ്യേണ്ടത് ഇവിടെയാണ് നമ്മുടെ മെയിൻ യൂണിറ്റിലേക്ക്.
ഒരു ഭാഗം കണക്ട് ചെയ്യേണ്ടത് നമ്മുടെ മെഡിസിൻ കപ്പിൻ്റെ താഴെവശത്താണ്. അടുത്തായിട്ട് ഇനി എന്താണ് ബാക്കിയുള്ളത്? ആകെ മാസ്കേ ബാക്കിയുള്ളൂ. അപ്പോൾ ഞാൻ മാസ്ക് വെച്ചിട്ടാണ് കാണിക്കുന്നത്. അപ്പോൾ മാസ്കിൻ്റെ ഈ വശം ഇതുമായിട്ടൊന്ന് ടൈറ്റായിട്ട് കണക്ട് ചെയ്ത് വെക്കും. ഇത്രയേ ഉള്ളൂ. അപ്പോൾ ഇതിൻ്റെ മേലത്തെ ഈ ഭാഗം റൊട്ടേറ്റ് ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ഒരു മിനിറ്റില് എത്ര ML മെഡിക്കേഷൻ നിങ്ങളുടെ ഉള്ളിലേക്ക് പോകണം, അതായത് എയർ മിസ്റ്റ് ആയിട്ട് പോകണം എന്നുള്ളത് സെറ്റ് ചെയ്യാം. അപ്പോൾ ഇത്രയും ചെയ്ത് കഴിഞ്ഞു. ഒന്നുകൂടെ പറയാം, ഒന്നുമില്ല, നമ്മുടെ മെയിൻ യൂണിറ്റ് കറണ്ടിൽ കണക്ട് ചെയ്യുക. നമ്മുടെ വിൻഡ് പൈപ്പ്, ഈ നീളത്തിലുള്ള പൈപ്പ്, ഒന്ന് മെയിൻ യൂണിറ്റിലേക്കും ഒന്ന് നമ്മുടെ മെഡിസിൻ കപ്പിൻ്റെ താഴെ ഭാഗത്തും കണക്ട് ചെയ്യുക. മെഡിസിൻ ആഡ് ചെയ്തു. അതിനുശേഷം മാസ്ക് ഈ പറയുന്ന മെഡിസിൻ കപ്പിൻ്റെ ഭാഗത്ത് കണക്ട് ചെയ്തു. മാസ്ക് വയ്ക്കുമ്പോൾ ശ്രദ്ധിക്കുക കേട്ടോ, ഈ ഒരു കൂർത്ത ഭാഗം മേലോട്ടാണ്. സാധാരണ മാസ്കിൻ്റെ ഷേപ്പ് അല്ലേ, നമ്മുടെ ഈ കൂർത്ത ഭാഗം മൂക്ക് കവർ ചെയ്യുന്ന പോലെ താഴത്തെ പരന്ന ഭാഗം നമ്മുടെ വായിൻ്റെ അങ്ങോട്ടും വരുന്ന പോലെയാണ് വെക്കേണ്ടത്. അതിനുശേഷം നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പിടിക്കാം. വലിയ ആളുകൾക്കൊക്കെ ആണെങ്കിൽ ഇങ്ങനെ പിടിക്കാവുന്നേ ഉള്ളൂ. കുറച്ചും കൂടെ കൺവീനിയൻ്റ് ആയിട്ട് വേണമെങ്കിൽ നമുക്ക് ഞാൻ പറഞ്ഞ പോലെ ഈ സ്ട്രിങ് കെട്ടിയിട്ട് നിങ്ങൾക്ക് തലേൻ്റെ ബാക്കിൽ കൂടെ ഇങ്ങനെ ഇടാം. ഇങ്ങനെ വെച്ചതിന് ശേഷം നമ്മുടെ ഈ ഗ്രീൻ സ്വിച്ച് ഉണ്ടല്ലോ, അത് ഓൺ ചെയ്യാം. ണല്ലോ അല്ലേ, ഞാൻ ആഡ് ചെയ്ത മെഡിസിൻ മിസ്റ്റ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുക, അതായത് ഫൈൻ പാർട്ടിക്കിൾസ് ആയിട്ട്, എയർ ഡ്രോപ്ലെറ്റ്സ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഒന്നുകൂടെ പറയാണ്, ഇതൊരു സ്റ്റീമറിൻ്റെ ഫംഗ്ഷൻ അല്ല ചെയ്യുന്നത്. ഇപ്പം നിങ്ങൾക്ക് കാണുന്നുണ്ടല്ലോ, ഇതിൽ നിന്ന് നമ്മുടെ മെഡിസിൻ ഫൈൻ ആയിട്ടുള്ള എയർ ഡ്രോപ്ലെറ്റ്സ് ആയിട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് നിങ്ങൾക്ക് പ്രോപ്പറായിട്ട് ഇൻഹേൽ ചെയ്യാം. ഇനി ഈ മാസ്കിന് പകരം മാസ്ക് ഡിറ്റാച്ച് ചെയ്തിട്ട് നിങ്ങൾക്ക് വേണമെങ്കിൽ വായിലേക്ക് വെക്കുന്ന മൗത്ത് പീസ് കണക്ട് ചെയ്യാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ മൂക്കിൽ വെക്കുന്ന നോസ് പീസ് ആണെങ്കിലും കണക്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ നിങ്ങൾക്കിപ്പോൾ കാണാം ഈ മെഡിക്കേഷൻ മിസ്റ്റ് ആയിട്ട് പോവുകയാണ്, നല്ല ഫൈൻ എയർ പാർട്ടിക്കിൾസ് ആയിട്ടാണ് പോകുന്നത്. പ്രത്യേകം പറയുകയാണ്, ഇത് സ്റ്റീമറിനെ പോലെ ചൂടുള്ള ആവിയല്ല, കോൾഡ് ആയിട്ടുള്ള മിസ്റ്റ് ആണ് കേട്ടോ, എയർ പാർട്ടിക്കിൾസ് ആണ്. അപ്പോൾ അടുത്തതായിട്ട് ഞാനിത് ആ മൗത്ത് പീസ് കണക്ട് ചെയ്ത് കാണിക്കുകയാണ്. എല്ലാം സെയിം പർപ്പസ് തന്നെയാണ്, ബട്ട് എങ്ങനെ കണക്ട് ചെയ്യുന്നതെന്ന് മാത്രമേ ഞാൻ കാണിക്കുന്നുള്ളൂ. മൗത്ത് പീസ് ആണ് ഇപ്പോൾ വെച്ചിട്ടുള്ളത്. അപ്പോൾ അടുത്തതായിട്ട് ഞാൻ കണക്ട് ചെയ്തേക്കുന്നത് നോസ് പീസ് ആണ്. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട്, മേലെ ഈ നമ്മൾ വാൽവ് ഓപ്പൺ ചെയ്യുന്നതനുസരിച്ച് നമുക്ക് ആ വരുന്ന മിസ്റ്റിൻ്റെ തോത് നിയന്ത്രിക്കാൻ പറ്റും. ഏറ്റവും തുറന്നു വെച്ചാൽ മാക്സിമം ആയിട്ട് മിസ്റ്റ് വന്നുകൊണ്ടിരിക്കും, അതേസമയം നമുക്ക് ഏറ്റവും മിനിമം ആയിട്ട് വെക്കാൻ പറ്റും. സോ അത് റൊട്ടേറ്റ് ചെയ്തിട്ടാണ് നമ്മൾ ആ ഒരു മിസ്റ്റിൻ്റെ വോളിയം റെഗുലേറ്റ് ചെയ്യേണ്ടത്. അപ്പോൾ നിങ്ങളിപ്പോൾ കണ്ടല്ലോ അല്ലേ, ഇത്രയാണ് നമ്മുടെ കംപ്രസർ നെബുലൈസറിനെ പറ്റി പറയാനുള്ളത്. അപ്പോൾ ഞങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നല്ല യൂസ്ഫുൾ ആണെന്ന് തോന്നിയുകൊണ്ടാണ് ഈ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഇത്തരത്തിലുള്ള ശ്വാസതടസ്സം സംബന്ധിയായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്കും അതുപോലെ തന്നെ ഇൻഹേലേഴ്സ് യൂസ് ചെയ്യാൻ മടിയുള്ളവർക്കും എസ്പെഷ്യലി കുട്ടികൾക്കൊക്കെ നമുക്ക് വളരെ എഫക്റ്റീവായിട്ട് അവരുടെ മെഡിക്കേഷൻസ് ഉള്ളിൽ മാക്സിമം റേറ്റിൽ എത്തിക്കാനായിട്ട് ഈ നെബുലൈസേഴ്സ് ഹെൽപ്ഫുൾ ആണ്. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും വാങ്ങണമെന്ന് ആഗ്രഹമുള്ളവർക്ക് ഈ വീഡിയോ കണ്ടിട്ട് ഇത് യൂസ്ഫുൾ ആണെന്ന് തോന്നിയെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് വാങ്ങിക്കാം. വീണ്ടും നമുക്ക് അടുത്തൊരു വീഡിയോയിലൂടെ കാണാം. അതുവരേക്കും ബൈ.